ഹലോ എവരി വൺ. പിന്നെ നമ്മൾ ഇന്നലെ പോകുന്നപ്പോൾ രാജസ്ഥാനിലേക്കാണ് നമ്മൾ ഇന്നലെ പോന്നിരുന്നത്. പക്ഷേ രാജസ്ഥാനിൽ എത്താൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഇന്ന് രാജസ്ഥാനിലെത്തും. പിന്നെ നമ്മൾ ഇന്നലെ പോകുന്ന വഴിയിൽ നമ്മൾ ആദിൽക്കൻ്റെ ബാഗ് ഒരു സ്ഥലത്ത് മറന്നു വെച്ചു. പിന്നെ റിട്ടേൺ തന്നെ വീണ്ടും ഒരു 40 കിലോമീറ്റർ തിരിച്ച് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായി. അപ്പം എല്ലാവരും നേരം വൈകി. ഇന്നലെ ഇവിടെ ആയിരുന്നു കേട്ടോ സ്റ്റേ, പുഴവക്കിൽ. ഇനിയിപ്പോൾ ഏതായാലും ഇന്ന് നമ്മൾ മൗണ്ട് അബു പിടിക്കാനുള്ള പ്ലാന്. അപ്പോൾ വണ്ടിയും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി സെറ്റപ്പാക്കി പ്രോപ്പർ കണ്ടീഷൻ ആണോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മൾ വണ്ടി എടുക്കുന്നത്. ഏതായാലും ഇന്നലത്തെ വീഡിയോ അതിൽ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ റോഡിൽ പോണ വഴിയിൽ ടു ബി കണ്ടിന്യൂഡ് എന്ന് പറഞ്ഞിട്ടാണ് ഇതാക്കിയത്. ഇന്നത്തെ ബാക്കി കാഴ്ച ഇന്നത്തിലാണ്. അപ്പോൾ നമ്മൾ വഡോദര കട്ടനായിലാണ് ഇപ്പോൾ നിൽക്കണേ. അപ്പോൾ നേരെ നമുക്ക് ഇനി ഓരോ പോകുന്ന കാഴ്ചകളായിട്ട് ഇങ്ങനെ കാണാം. അപ്പോൾ ഗൈസ് നമ്മൾ ഇവിടുന്ന് പോവാണ്. ടാറ്റാ. അപ്പോൾ ഗൈസ് നമ്മൾ ഇവിടുന്ന് നിന്ന സ്ഥലത്ത് നിന്ന് പോവാണ്. കുറച്ചിവിടെ കയാക്കിങ്ങും പിന്നെ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഏരിയ കേട്ടോ. കുറേ ടൂറിസ്റ്റുകൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ നാട്ടുകാർ ഭയങ്കര സപ്പോർട്ടീവ്. ഇവിടെ നമുക്ക് ചായ രാവിലെ കൊണ്ടുവന്നു. ഇവിടെ അടിപൊളി ചായയും പിന്നെ കഴിഞ്ഞതിന് ശേഷം എന്താ പറയുക, ചാക്ക് കടി എന്തെങ്കിലും വേണോ അതൊക്കെ നമ്മളോട് ചോദിച്ചിട്ടു. അതൊക്കെ അവർ കൊണ്ടുവന്ന് തരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മളൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞു. ഭയങ്കര സ്വഭാവം. എന്താ പറയുക, പുറമെന്ന് കാണുന്ന പോലെയല്ല അവിടെ. നമ്മൾ ഇവർക്കൊക്കെ നമ്മളൊന്ന് ഇറങ്ങണം ഉള്ളിലേക്ക്, എന്നാലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ ഇവിടുത്തെ നാട്ടുകാരെങ്ങനെയാണെന്നുള്ളതൊക്കെ. ഭയങ്കര ഹാപ്പി. പിന്നെ ഇന്നലെ ഇവിടെ ഒരു മലയാളി ഉണ്ടായിരുന്നു. അവനാണ് ഈ സ്ഥലമൊക്കെ സെറ്റാക്കി തന്ന്. പിന്നെ ഇവിടെ എന്താ പറയുക, മറ്റേ കല്ലൊക്കെ പറഞ്ഞു. നമ്മൾ ഇന്നലെ വന്നത് ഒരു ഇടവഴിയിലൂടെ വീടിൻ്റെ മുന്നിലൂടെയൊക്കെ വന്ന്. പ്രോപ്പർ റോഡുണ്ട്, കാറൊക്കെ ഇവിടെ എത്തുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പ്രോപ്പർ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി. ഇനി ഏതായാലും ഒന്ന് ചായ കുടിക്കണം, അതിൻ്റെ ഇപ്പം എന്തുള്ളത്. എന്നിട്ട് നേരെ നമ്മൾ രാജസ്ഥാനിലെ മൗണ്ട് അബുവിലാണ് സ്റ്റേ പ്ലാൻ ചെയ്ത്. അപ്പോൾ എന്തായാലും നേരെ അങ്ങോട്ട് പോകണ പ്ലാന്. എന്തായാലും നമ്മൾ ലോങ് റൈഡൊന്നും നടത്തിയിട്ടില്ല. ഒക്കെ അടുത്തടുത്തുള്ള സ്ഥലങ്ങളാണ്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നുകൊണ്ട് അതവിടെ സ്റ്റക്കായി പോയി. അപ്പോൾ ഗൈസ് നമ്മൾ അവിടുന്ന് നിന്നോടൊന്നൊക്കെ പോകുന്നു. ഇപ്പോൾ ഇതാ ഞങ്ങളൊരു ഗ്രാമത്തിനുള്ളിലൂടെ റൂട്ട് മാറ്റുമ്പോൾ ഗ്രാമത്തിൻ്റെ ഉള്ളിലൂടെ വന്നത്. ഗ്രാമത്തിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ വന്ന ടൈമിലാണ് ഇവിടെ റെയിൽവേ ക്രോസിങ് കണ്ടത്. അപ്പോൾ അവിടെ ആള് അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. കുറച്ച് നേരമായിട്ട് അവിടെ നിൽക്കാൻ ട്രെയിൻ പോകണമെന്ന് കാണുന്നില്ല. എന്തിനാ അടച്ചിട്ടാണ്. ഇനിയിപ്പോൾ ഏതായാലും നേരെ മൗണ്ട് അബു എത്തുമോ നോക്കാം. All India. This is the best moment for you. My son, birthday today. ബർത്ത്ഡേ ഇന്ന് ബർത്ത്ഡേ ആണല്ലോ. And very very thanks to you. You are traveling this, and I'm most full helping you. But I don't know why can't I. मैं किस तरह से आपकी हेल्प करूं मुझे पता नहीं है. कोई मुश्किल. बहुत अच्छा है, लेकिन आप जो कर रहे हो बहुत अच्छा है. Thank you. मुझे बहुत खुशी है. रौनक, this is the most immense of your birthday. अरे तुम्हारे साथ में लो. ऐसे लो थोड़ा भैया. बोलो. ഞാൻ
कोई दिक्कत नहीं है हमें पुलिसमैन नो दिक्कत नो प्रॉब्लम ठीक है ना The guy is going to Kashmir as a ride as a tour साहब इधर आए अरे मैं आया कि नहीं अरे मैं नहीं आऊंगा तो कैसे चलेगा गुड and best wishes थैंक यू also you happy journey I think you are all in south फ्रॉम केरला from Kerala हाँ that's a good I love Kerala Kottayam and Kochi LAP हैप्पी या I've done that before 30 years. I've tried it. But this time, but my wishes for you. താങ്ക് യു ഇങ്ങനെ നമ്മളവരോട് സംസാരിക്കുമ്പോഴാണ് അവർക്കൊക്കെ അത് എത്രത്തോളം ഇഷ്ടമാണെന്നുള്ള സംഗതി. മൂപ്പരെ മകൻ്റെ ബർത്ത്ഡേ ദിനാണ്. എന്താ പറയേണ്ടത് എനിക്കൊരു പിടുത്തം കിട്ടണില്ല. ഇനിയിപ്പോൾ ഏതായാലും നമ്മൾ രാജസ്ഥാനിലെ മൗണ്ടപ്പിലേക്ക് പോകണം. ആംബുലൻസ് ഏതായാലും ഒരു വെള്ളം കുടിക്കേണ്ട പോകും. ഗായ്സ് ഇല്ല കൊമ്പ് നോക്കിട്ട് രക്ഷയില്ലാത്ത കൊമ്പ് നോക്കിയാൽ മഴ പെയ്തു. ഇൻട്രോകം എടുത്തോളാം ഗൈസ്. കേറ് നമ്മൾ പോകുന്ന എല്ലാം നമ്മൾ എടുക്കാൻ പോകണം. അവർക്ക് മഴ പെയ്യുന്നു. ലസന് മഴ സൂരജ് ഭായി മുന്നിൽ പോകണം. എവിടെ എത്തിയാണ്? ഇനി 266 കിലോമീറ്റർ 266 ടോട്ടല് 8 കിലോമീറ്റർ 8
ഗൈസ് നമ്മൾ ഹൈവേ ഒരു രക്ഷയില്ലാത്ത ഹൈവേ കേട്ടോ, 6 വരി പാത, രാജസ്ഥാനൊക്കെ റൂട്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അവിടുന്ന് പറഞ്ഞാൽ നമ്മളോട് റൂട്ട് അടിപൊളി റൂട്ടാണ്. അഹമ്മദാബാദ് വഴിയുള്ള റൂട്ടൊക്കെ അടിപൊളി രക്ഷയില്ലാത്ത റൂട്ട്. ഗൈസ് നമ്മളിപ്പോൾ ഉള്ളത് അഹമ്മദാബാദിലാണ്. ഭയങ്കര ഡെവലപ്മെൻ്റ് ആട്ടോ ഇവിടെയൊക്കെ. ടൂറിസം മേഖല എന്നൊക്കെ പറയുന്നത്. ഇവിടെ ബോട്ടിംഗ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അടിപൊളി. ഇനിയും വർക്കുകൾ ഒരുപാട് വരാനുണ്ട് ഏരിയയിലൊക്കെ. അടിപൊളി റൂട്ടാട്ടോ ഇവിടെയൊക്കെ. ഓരോ ഏരിയയ്ക്ക് പ്രത്യേകമായിട്ടുള്ള പാർക്കിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ പാർക്കാണ്, അതായത് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാണ്. ഇപ്പോൾ കാലിയൊക്കെ കിടക്കുന്നത് നട്ടുച്ചായിട്ടാണ്. വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഫുള്ള് ആൾക്കാരാകും. ഒരു സിറ്റി അങ്ങ് അവിടെയാണ്, ഇത് കുറച്ച് പുറത്താണ്. ഞങ്ങൾ ഏതായാലും റോഡിലൂടെ ഇങ്ങനെ നമ്മൾ മാപ്പ് നോക്കിയാൽ വരുന്നത്. അപ്പോൾ നമുക്ക് നല്ല നല്ല കാഴ്ചകളായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. കുറച്ച് ഫാമിലീസ് നോക്കുന്നുണ്ട്. അവരിങ്ങനെ നോക്കട്ടെ നമ്മള്. ഈയടാ പാവകുട്ടി. എന്തോ ചോദിക്കണം എന്ന് മുപ്പൊരു വിചാരിക്കും. അടിപൊളി ഏരിയ കേട്ടോ. ഇപ്പം മഴയൊക്കെ പോകുന്ന വഴിക്കൊക്കെ എല്ലാം കൊണ്ടുവന്ന് പിന്നെ ഇവിടുത്തെ ഇപ്പം മഴ അധികമില്ല, പക്ഷെ ഇവിടെ ഇപ്പോൾ പെയ്യാൻ തുടങ്ങുന്നുണ്ട്. ആ വഴിക്കാണ് ഞങ്ങളൊരു സംഗതി കണ്ട്. ഇതാ ഈ ഒരു സംഗതി, ഈ ഒരു മെഷീൻ്റെ സംഗതി എന്താണെന്ന് വെച്ചാൽ അപ്പുറത്ത് മണലാണ്, ഇപ്പുറത്ത് മണ്ണാണ്. സംഗതി എന്താ, പുഴയിൽ ഇതേപോലെ മണ്ണൊടുക്കുക, മണൽ വാരിയിട്ട് മെഷീനിൽ കൊണ്ടുപോയിടുക. അത് മണലും മണ്ണും വേറെ വേറെ ആക്കി എടുക്കുന്നത് സമ്പ്രദായമായിട്ട്. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല. ഫോറിനൊക്കെ കുറേ കണ്ടു, ഞങ്ങൾക്ക് എന്താണ് മനസ്സിലായില്ല. ഇതേപോലെ മണൽ കുറേ കൂട്ടിയിട്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ മെഷീനൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അതിൽ അടിപൊളി കണ്ടില്ല ഞങ്ങൾ. അപ്പുറത്ത് നിന്ന് മണ്ണിൽ ആ മണലും മണ്ണും മിക്സായി കിടക്കുന്നതൊക്കെ മാറ്റി വേറെ വേറെ ആക്കി അപ്പുറത്ത് മണലും ഇപ്പുറത്ത് മണ്ണും ആക്കിയുള്ള രീതിയിലാണ്. അതാ അപ്പുറത്ത് ആ സൈഡിൽ മണലാണ് വീണുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ അഹമ്മദാബാദ് മൗണ്ട് അബു പോണ റൂട്ടിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. കണ്ടപ്പോൾ എന്താ നമ്മൾ ഇതിലേക്ക് ഇങ്ങനത്തെ ഒരു സംഗതി ഞാൻ കണ്ടിട്ടില്ല. എന്നുവെച്ചാൽ മണൽ വേറെ മണ്ണ് വേറെ, അതേപോലെ ഇങ്ങനെ കുറേ ഉരുളൻകല്ലുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ വേറെ വേറെ ആക്കിയെടുക്കുന്നൊരു രീതിയാണ്. നമ്മുടെ നാട്ടിൽ ഏതായാലും ഇല്ല അങ്ങനത്തെ ഒരു അവസ്ഥ. ഒരു അടിപൊളിയായിട്ടുണ്ട് കാണാൻ. എന്നുവെച്ചാൽ ഈ വഴിക്ക് പോകണമല്ലോ, ഇതാ അതൊക്കെ മണലിൻ്റെ കൂമ്പാരങ്ങളാട്ടോ കാണുന്നത്. മൊത്തം മണലിൻ്റെ കൂമ്പാരങ്ങളാണ്, അതിൻ്റെ മെഷീൻസും കാര്യങ്ങളാണ് അതിൻ്റെ അവിടെ ഉള്ളത്. ഞങ്ങളങ്ങനെ പോണ ടൈമിലും പിന്നെ അഹമ്മദാബാദ് കഴിഞ്ഞിട്ട് മഴയൊന്നുമില്ലായിരുന്നു. പിന്നെ നല്ല മഴ, വീണ്ടും നല്ലോണം മഴ പെയ്തു. ഒരു രക്ഷയില്ലാത്ത മഴ. ഞങ്ങളുടെ ക്ലാരിറ്റി എങ്ങനെ ഉണ്ടോയെന്നൊരു ഐഡിയ ഇല്ല. നല്ല മഴ തന്നെ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കൂടെ വരുന്ന ആരൊക്കെ കൂടെ ഒരാളുണ്ട് തോന്നുന്നു. മൊത്തം എവിടെ പോകണം അവിടെയൊക്കെ മഴ ഇല്ലയെന്ന് പറയുന്ന സ്ഥലത്തൊക്കെ എത്തുമ്പോൾ പിന്നെയും ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഏതായാലും മൗണ്ട് അബുവിലൊക്കെ എത്തുമ്പോൾ എന്താണെന്ന് അറിയില്ല. ഇനി മൗണ്ട് അബു എത്തുമെന്ന് അറിയില്ലെങ്കിൽ അതിൻ്റെ മുന്നേ എവിടെ സ്റ്റേ എന്നൊരു ഐഡിയ ഇല്ല.
ഏതായാലും അങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഏതായാലും കുറച്ച് ഗ്രാമങ്ങളിലൂടെയും കുറച്ച് ഏരിയയിലൂടെയും ഞങ്ങളങ്ങനെ കയറി കയറി പോകുന്നുണ്ട്. നമ്മളെ പഴയ ഇനി അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളൊക്കെ ഓരോന്ന് വഴിയുള്ള ഓരോ കാഴ്ചകളായിട്ട് അങ്ങനെ കാണാം. നമ്മളിപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി നേരെ മൗണ്ട് അബിലേക്ക് പോവാണ്. നമ്മളെ കൂടെ യാത്ര ചെയ്ത ഉവൈസ് നമ്മളിൽ നിന്ന് ഇന്ന് നേരെ അജ്മീറിലേക്ക് പോവാണ്. ഇനിയിപ്പോൾ ഏതായാലും നമ്മൾ മൗണ്ട് അബിലേക്കും അവന് അജ്മീറിലേക്കാണ് പോണത്. വിഷമുണ്ട്. പക്ഷെ വിഷമം എനിക്ക് വിഷമം എന്താ അറിയോ, അവന് സനൂഫിന്റെ ബർത്ത്ഡേന്റെ ചെലവ് മിസ്സായി എന്നുള്ളതാണ്. അത് എനിക്ക് വിഷമം. അത് നമുക്ക് നാട്ടിൽ നിന്ന് കൊടുക്കാമല്ലോ. ഇവിടുന്ന് തരാത്തവരാ നാട്ടിൽ നിന്ന് വരുന്നത്. അപ്പോൾ ഓൾ ദി ബെസ്റ്റ്. നമുക്ക് വയല വെച്ചെവിടെയും കാണാം. ഓക്കെ. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് അംബാജി എന്ന സ്ഥലത്താണ്. മൗണ്ട് അബുക്ക് ഇവിടുന്ന് ഒരു 10-40 കിലോമീറ്ററും കൂടി ഉണ്ട്. പിന്നെ മഴ ആയതുകൊണ്ട് ഞങ്ങൾ റൈഡ് നിർത്തി വെച്ച്. അപ്പോൾ ഇവിടെ ഒരു കോട്ടയംകാരൻ മലയാളി നമ്മളെ പരിചയപ്പെട്ടു. ചേട്ടാ, ചെറിയൊരു യൂട്യൂബ് ചാനൽ, നിങ്ങളുടെ പേരെന്ന് പറഞ്ഞത്? എൻ്റെ പേര് ബാബു. ബാബു. നാട്? കായംകുളം. ഇപ്പോഴാണ് നമുക്കിവിടെ റൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കി തന്നത്. ഇനിയിപ്പോൾ ഇവിടെ ഒരു അമ്പലത്തിലൊരു ഫുഡും കാര്യങ്ങളും മുപ്പരവിടെ സെറ്റാക്കി തന്നിട്ടുണ്ട്. ഇന്ന് ഏതായാലും ഇവിടെയാണ് സ്റ്റേ. ഈ കാണുന്ന എവിടെയാണ് സ്റ്റേ? ഹിൽട്ടോൺ ഹോട്ടൽ. ഇപ്പം ഞാൻ ഏതായാലും ഇവിടുന്ന് നമ്മൾ ഫുഡും കാര്യങ്ങളും കഴിച്ചിട്ട് ഇവിടെ കിടന്നിട്ട് നാളെ രാവിലെ നമ്മൾ മൗണ്ട് അബിലേക്ക് പോകും. അപ്പോൾ നമ്മൾ എപ്പോഴും പറയുന്ന ഏതൊരു ഏരിയയിൽ പോയി കഴിഞ്ഞാലും ഒരു മലയാളി ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ കാഴ്ച എന്ന് പറയുന്നത്, ഇന്നത്തെ വീഡിയോയിൽ എന്താ പറയുക, നമ്മൾ വരുന്ന ഓരോ വില്ലേജസിൻ്റെയും ഓരോ കാര്യങ്ങളെ കുറിച്ചൊക്കെ തന്നെ ആയിരുന്നു. ഇനിയിപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് കാണാം. നാളത്തെ കാഴ്ച നമുക്ക് വീണ്ടും കാണാം. ഓക്കെ. ഇവിടുത്തെ നാട്ടുകാർ ഭയങ്കര സപ്പോർട്ടീവാണ്. നമുക്ക്